അടുത്തതായി സംസാരിക്കുന്നതിനു വേണ്ടി ശ്രീ മുജാഹിദ് ബാലുശ്ശേരിയെ ബഹുമാന പുരസ്കാരം ക്ഷണിക്കുകയാണ്. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. اللهم رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي. اعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاكم وجهك للدين حنيفا فطرة الله التي فطر الناس عليها لا تبديل لخلق الله ذلك الدين القيم ولكن اكثر الناس لا يعلمون. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തൽപ്രസാദാത് പരം ശാന്തി സ്ഥാനം പ്രാപ്സസി ശാശ്വതം. കിനാവൂർ കാരിമൂല ശ്രീ പാടാർക്കുളം ഭഗവതി ക്ഷേത്രത്തിന്റെ പെരുങ്കളിയാട്ട മഹോത്സവവുമായി ബന്ധപ്പെട്ട് വിശാല വീക്ഷണഗതി ഉൾക്കൊണ്ടുകൊണ്ട് സർവമത സമൂഹങ്ങളുടെയും മതപ്രബോധകന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ മനുഷ്യ സൗഹാർദ്ദ സമ്മേളനത്തിന്റെ ആദരണീയയായ അധ്യക്ഷ ബഹുമാന്യനായ നമ്മുടെ ഉദ്ഘാടകൻ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്ന മൂന്ന് പ്രബല മതങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടുള്ള സംസാരം, അതിൽ പങ്കെടുക്കുന്ന വിവിധ മതങ്ങളുടെ ബഹുമാന്യരെ ഈ മഹാസമ്മേളനത്തിൽ, മനുഷ്യ സൗഹാർദ്ദ സമ്മേളനത്തിൽ സന്നിഹിതരാകാൻ വളരെ നേരത്തെ തന്നെ പ്രതീക്ഷയോടെ വന്നു ചേർന്നിട്ടുള്ള എന്റെ പ്രിയങ്കരരായ സഹോദരന്മാരെ, സഹോദരികളെ, ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഈ ക്ഷേത്രത്തിന്റെ സമ്മേളനം കാണുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ബൈലക്സ് എന്ന സംവിധാനത്തിലൂടെ, ബൈലക്സ് മെസ്സഞ്ചറിലൂടെ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ ഈ മനുഷ്യ സൗഹാർദ്ദ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ ശ്രോതാക്കളെ, സഹോദരന്മാരെ, വളരെ ഗൗരവപ്പെട്ട സൗഹാർദ്ദ സമ്മേളനത്തിൽ ഇസ്ലാം എന്ന മതത്തെ പ്രതീകരിച്ചുകൊണ്ട് അതിന്റെ ഒരു എളിയ പ്രബോധകൻ എന്ന നിലയിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ എഴുന്നേറ്റ് നിൽക്കുന്നത്. ചിന്തയുടെ അഗാധമായ ലോകത്തെ നിങ്ങൾ ഓരോരുത്തരുടെയും ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ളത് എന്റെ ബാധ്യതയുടെ ഭാഗമാണ്. സ്വാമി വിവേകാനന്ദനെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ മാസത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ ജനനവും മരണവും ചരിത്രവും ഒക്കെ അപഗ്രഥിച്ചുള്ള പഠനവും അദ്ദേഹത്തെക്കുറിച്ചുള്ള ചർച്ചയും പ്രഭാഷണ മത്സരങ്ങളും എല്ലാം നടന്നിരുന്നു ഈ അടുത്ത കാലത്ത്. അമേരിക്കയിലെ ലോകമത മഹാസമ്മേളനത്തിന്, ലോകമതങ്ങളുടെ മഹാസമ്മേളന നഗരിയിൽ സ്വാമി വിവേകാനന്ദൻ പങ്കെടുത്തിരുന്നു ഏറെക്കുറെ ഒരു 120 കൊല്ലങ്ങൾക്ക് മുമ്പ്. സ്വാമി വിവേകാനന്ദനെ അമേരിക്കയിലെ കൂട്ടും ചുട്ടുമിട്ട സായിപ്പന്മാർ അല്പമൊക്കെ ഒരു പുച്ഛത്തോടെ കാണുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്തു. കാശായ വസ്ത്രം ധരിച്ച് തലമുണ്ടനം ചെയ്ത 30-കാരനായ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ സന്ദർഭമായപ്പോൾ, ഇതുപോലെ സമ്മേളനവേദിയിൽ അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ, അരയാലില പോലെ അവരസ്പന്ദനം ചെയ്യുന്ന ജന മനസ്സുകളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ആ സദസ്സിനെ മൗനം ദീക്ഷിച്ചുകൊണ്ട് നോക്കി വിവേകാനന്ദൻ പറഞ്ഞു, മൈ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ഓൾ അമേരിക്ക,
അമേരിക്കയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, ആ അഭിസംബോധന രീതി അമേരിക്കൻ ജനതയുടെ ചരിത്രത്തിൽ ആദ്യമായി അവർ കേൾക്കുകയും സ്വാമി വിവേകാനന്ദൻ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ പ്രതികരിച്ചുകൊണ്ട് ചെന്നിട്ടുള്ള മഹാവ്യക്തിത്വം, യുവസമൂഹത്തോട് ഗൗരവമായി സംസാരിച്ച സ്വാമിജി തന്റെ പ്രസംഗത്തിന്റെ മധ്യഭാഗത്ത് പറഞ്ഞൊരു വാക്ക്, അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാനാണ് ഞാൻ ഈ സംഭവത്തെ ഉദ്ധരിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ഞാൻ വരുന്ന നാട് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം വിവിധ മതങ്ങൾക്ക് അഭയം നൽകിയ സംഗമസ്ഥാനമാണ്. ലോകമതങ്ങളും ലോകദർശനങ്ങളും വിവിധ ദീക്ഷണങ്ങളും ഒന്നിച്ചു മേളിച്ചിട്ടുള്ള ഒരു രാജ്യം. കൾച്ചറൽ പ്ലുറാലിറ്റിയുടെ, കൾച്ചറൽ ടോളറൻസിന്റെ, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി ഉയർത്തിപ്പിടിച്ച ഒരു രാജ്യത്തിന്റെ മണ്ണിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് അമേരിക്കയിലേക്ക് ചിക്കാഗോ നഗരത്തിലേക്ക് വരുന്നത് എന്ന് വിവേകാനന്ദൻ പറഞ്ഞു. അനവധി കൈവഴികളായി ഒഴുകി വന്ന മത തത്വങ്ങൾ ഒന്നിച്ചൊഴുകി സമ്മേളിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ. ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം, ചതുർവേദങ്ങൾ, പ്രസ്താവ്യമായ 108 സുപ്രധാനമായ ഉപനിഷത്ത്, അതിലേറെ ശ്രദ്ധേയമായ ദശോപനിഷത്ത്, ഈശാവാശോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, കഠോപനിഷത്ത്, ശേതുരോപനിഷത്ത്, അനവധി ഉപനിഷത്തുക്കളുള്ള ഒരു നാട്. ആരണ്യകങ്ങളുടെ, സ്തുതികളുടെ, സ്മൃതികളുടെ, എല്ലാ വേദ സംഹിതകളുടെയും ഒരു നാട്. ഈ രാജ്യത്തിന്റെ ഒരു സവിശേഷത, സുപ്രധാനമായി 3 മതങ്ങളെ നൊന്ന് പ്രസവിച്ച ഈ രാജ്യം വിശ്വോത്തരങ്ങളായ പ്രബലമായ 3 മതങ്ങളെ കൈനീട്ടി സ്വീകരിക്കുകയുണ്ടായി. ഒന്ന്, നേരത്തെ സംസാരിച്ച ഫാദർ ഉൾക്കൊള്ളുന്ന ക്രിസ്തീയ മതം, പിന്നീടൊന്ന് ഇസ്ലാം, പിന്നെ ജൂതമതം. ഈ പ്രബലമായ മതങ്ങളെ സ്വീകരിച്ചു പാലൂട്ടി വളർത്തിയ പാരമ്പര്യമുള്ള ഇന്ത്യ സൗഹൃദത്തിന് കളമൊരുക്കിയ ഒരു രാജ്യം. ലോകത്ത് 16 രാജ്യങ്ങളിൽ യാത്ര ചെയ്യാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. വ്യത്യസ്ത സമ്മേളനങ്ങളിൽ പങ്കെടുക്കുവാനും സ്വതന്ത്രമായും വ്യക്തമായും വളച്ചുകെട്ടില്ലാതെ അഭിപ്രായങ്ങൾ പറയാനും എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ ചെറിയൊരു മനുഷ്യനാണ്. ഇവിടെ ഇരിക്കുന്ന പല ആളുകൾക്കും ഞാൻ അനുജനാണ്. ബഹുമാനനായ ഉദ്ഘാടകന് ഞാൻ മകന്റെ സ്ഥാനത്ത്. എനിക്ക് ഹൃദയം തുറന്ന് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു മതപ്രതിനിധി എന്ന നിലയിലല്ല, മറിച്ച് ദൈവത്തിന്റെ ഒരു അടിമ എന്ന നിലയിൽ പരസ്പരമുള്ള സാഹോദര്യത്തെ ഊട്ടിയുറപ്പിക്കുന്നതിൽ വലിയ പങ്കാളിത്തം വഹിച്ച ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മേൽക്കോയ്മക്കെതിരെ പടപൊരുതിയ ബ്രിട്ടീഷുകാരാൽ വഹാബി മൊമെന്റ് എന്ന് വിളിക്കപ്പെട്ട മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെയും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ രാമകൃഷ്ണപിള്ളയാക്കി മാറ്റിയ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയും കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് ഈ മൊയ്ദ് മൗലവി സാഹിബിന്റെയും പ്രസ്ഥാനത്തിലെ ഒരു മെമ്പർ എന്ന നിലയിൽ എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. സൗഹാർദ്ദം എന്ന് പറയുന്നതും സാഹോദര്യം എന്ന് പറയുന്നതും പ്രസംഗത്തിന്റെ വാക്കുകൾക്കപ്പുറത്തുള്ളൊരു കാര്യമാണ്. മനസ്സിന്റെ അഗാധമായ തലങ്ങളിൽ മനുഷ്യരോട് മാത്രമല്ല, ലോകോ സമസ്തോ സുഖിനോ ഭവന്തു, സർവ്വലോകങ്ങളിലെയും സർവ്വജരാചരങ്ങൾക്കും സുഖം ഭവിക്കട്ടെ എന്ന് പ്രശംസിച്ച് ആശംസിച്ച വേദങ്ങളും ആചാര്യന്മാരും ജീവിച്ച ഒരു നാടാണ് നമ്മുടെ നാട്. ഇസ്ലാമേറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു മതമാണ്. മുഹമ്മദ് നബി ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട പ്രവാചകനാണ്. അന്യമത സമൂഹത്തിന്റെ മീതെ വിദ്വേഷങ്ങൾ പ്രചണ്ഡമായി ഏകപക്ഷീയമായി പ്രചരിപ്പിച്ച ഗ്രന്ഥമാണ് ഖുർആൻ എന്നും പല സന്ദർഭങ്ങളിലും പലരും ഇവിടെ പറയാറുണ്ട്. അവരെയൊന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംസാരമല്ല ഇത്, മറിച്ച് തെറ്റിദ്ധാരണകൾ നമ്മെ അകറ്റിയിട്ടുണ്ട്. ബഹുമാനനായ വിൻസ്റ്റൺ ചർച്ചിലിനോട് ഒരു സ്ത്രീ സദസ്സ് നേരിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങയോടും അങ്ങയുടെ മീശയോടും വെറുപ്പാണ്. വിൻസ്റ്റൺ ചർച്ചിൽ ചിരിച്ച് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഞാനുമായും എന്റെ മീശയുമായി ബന്ധപ്പെടാൻ സഹോദരി നിങ്ങൾക്ക് അവസരമില്ലാതെ പോയത് എന്റെ കുറ്റമല്ല. മതത്തെ അറിയാത്ത, മതത്തെ മനസ്സിലാക്കാത്ത, മനുഷ്യരെ മനസ്സിലാക്കാത്ത ഒരവസ്ഥാവിശേഷം ഇന്ന് ലോകത്ത് സംജാതമാണ്. ഇറാഖും ഫലസ്തീനും ചെച്ചിനിയും കോസഡോവയും ലബനാനും
فلسطين مغازيم باكستان ملمدكرم انديم بومبيم بيفنديم مراد اباد موريسيم غجراتم جامشتبورم اندي ندقم مارادم پونمادم وينيوم پونبرهيم اللهم الكلنا لوغتين بومينا بوبدتيل منشرتمل كالترقيم ركتم شندقيم چيدا انبدي سمبوغاسنگل اندائي نسارم اندن نمل بلکنا പല പ്രശ്നങ്ങളുടെയും പേരിൽ വമ്പിച്ച കലാപങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിസ്ഥാനപരമാണ് മതത്തെ വിലയിരുത്തുവാൻ, മതാചാര്യന്മാരെ വിലയിരുത്തുവാൻ, മതപ്രമാണങ്ങളെ വിലയിരുത്തുവാൻ പല സന്ദർഭങ്ങളിലും നമുക്ക് സാധിച്ചിട്ടില്ല. നമ്മൾ പലപ്പോഴും ചെയ്തിട്ടുള്ളത് ആളുകളെ സോപ്പിടുക എന്ന ഒരു പ്രതിഭാസമാണ്. യഥാർത്ഥത്തിൽ മതം എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമല്ല, മതം എന്നത് ദൈവപ്രോക്തമാണ്. ദൈവം എന്നത് ആരുടെയും കുത്തകയല്ല, ദൈവം ലോകത്തിന്റെ സൃഷ്ടാവാണ്. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ജൈനനെയും ബൗദ്ധനെയും മതമുള്ളവനെയും ഇല്ലാത്തവനെയും കൃമികീടങ്ങളെയും ആനയും സിംഹവും പോത്തും കാളയും ഉൾക്കൊള്ളുന്ന ജന്തുലോകം, ആകാശത്തിന്റെ അനന്തതയിൽ വട്ടമിട്ട് പറക്കുന്ന പറവകൾ, ആഴിയുടെ അഗാധതയിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങൾ, ഡെസേർട്ടുകളിലെ മരുഭൂമിയിലെ മണൽത്തിട്ടകൾ എല്ലാം ഉൾക്കൊള്ളുന്ന അനന്തവിസ്തൃതമായ ലോകത്തെ സംവിധാനിച്ച ലോകത്തിന്റെ അതീശാധികാരി ആകാശത്തിലേക്ക് നോക്ക്. ഞാനിവിടെ ഇരിക്കുമ്പോൾ ആകാശമേലാപ്പിൽ നക്ഷത്രങ്ങളെ കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചവനാരോ, സൂര്യനെ സൃഷ്ടിച്ചവനാരോ, പ്രകാശം പരത്തുന്ന 15 കോടി കിലോമീറ്റർ അകലെയുള്ള, സെക്കൻഡിൽ 280 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ, അതൊരു യാഥാർത്ഥ്യമാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒരു യാഥാർത്ഥ്യമാണ്. ഞാനും നിങ്ങളും ഈ സ്റ്റേജും ഈ സംഭവവും ദൈവത്തിന്റെ റെക്കോർഡിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു സംഭവമാണ്. നമ്മളെല്ലാം ഈ ലോകത്ത് ദൈവത്തിന്റെ അടിമകളായി വന്നു എന്ന ഉന്നതമായ വിശ്വാസമാണ് മതമൂല്യങ്ങളുടെ വിശ്വാസം. സ്വാമിജി ഇവിടെ ഇരിക്കുന്നുണ്ട്. ബാന്ധവ മാനവ സർവേ സ്വദേശാഭുവനത്രയും, ബാന്ധവ മാനവ സർവേ സ്വദേശാഭുവനത്രയും, ലോകമാണ് തറവാട്. എല്ലാരും മനസ്സിലാക്കണം, പാകിസ്ഥാനി വേറെ, ഇന്ത്യക്കാര് വേറെ, അങ്ങനൊന്നില്ല, അങ്ങനൊന്നില്ല. രാജ്യാതിർവരമ്പുകൾ നമ്മൾ തിരിച്ചതാണ്. അതിർവരമ്പുകളുടെ ബോർഡറുകൾ എടുത്തു മാറ്റിയാൽ നമ്മൾ ഒന്നായി. ഈ വയലുകൾക്ക് അതിർവരമ്പുകളില്ല. നമ്മൾ എല്ലാവരും ഇവിടെ കടന്നു വന്നു. ചെറിയൊരു വ്യത്യാസം സ്ത്രീ പുരുഷന്മാരെ ഒന്ന് മാറ്റി നിർത്തി. അത് സദാചാര ബോധത്തിന്റെ ഭാഗമാണ്. നമുക്കിടയിൽ അതിർവരമ്പുകൾ സൃഷ്ടിച്ചു ആര്? മതപുരോഹിതന്മാർ. നമുക്കിടയിൽ സ്വാർത്ഥ താല്പര്യക്കാരായ നേതാക്കന്മാരും മേലാളന്മാരും ഏത് കാലഘട്ടത്തിലും അതിർവരമ്പുകൾ സൃഷ്ടിച്ചു. അല്ലാതെ ഇവിടെ എന്താ? ഒരേ സൂര്യന്റെ വായു ശ്രദ്ധിച്ചു, ഒരേ ചന്ദ്രന്റെ നിലാവലകൾ ആസ്വദിച്ച്, ഒരേ കാർമേഘക്കീറുകളിലെ മഴ ആസ്വദിച്ച് ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ നാം എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? മനുഷ്യരായി തന്നെ ഹിന്ദുവിന് വേണ്ടി സൂര്യൻ ഉദിക്കുന്നുണ്ടോ? ക്രിസ്ത്യാനിക്ക് വേണ്ടി ചന്ദ്രൻ നിലാവലകൾ പൊഴിക്കുന്നുണ്ടോ? മുസ്ലിമിന് വേണ്ടി ദൈവം പ്രത്യേക സെപ്പറേറ്റ് ഭക്ഷണം ഒരുക്കുന്നുണ്ടോ? ദൈവത്തിന്റെ അടിമകളാണ് മനുഷ്യരെല്ലാം. 714 കോടി മനുഷ്യരുമാരാണ്. ബാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയം. ബാന്ധവ മാനവ മനുഷ്യ, നമ്മളെല്ലാം പെട്ടുവതില്ലേ? നമ്മളെല്ലാരും വന്നു അതിലേ? നമ്മളെല്ലാരും ആരാണ്? ഒരച്ഛന്റെ ഒരമ്മയുടെ മക്കളാണ്. ഒരച്ഛന്റെ ഒരമ്മയുടെ മക്കൾ അല്ലേ? നിങ്ങൾ നോക്കേ, ഒരു കവിയുടെ 4 വരി കവിതകളുണ്ട്. ഒരച്ഛനമ്മമാർക്ക് പിറന്ന മക്കൾ ഓർത്താലൊരൊറ്റ തറവാട്ടുകാർ നാം, നാഥന്റെ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കും തൻ മുന്തിരി തൊത്ത മനുഷ്യവർഗം. ഒരച്ഛന്റെ ഒരമ്മയുടെ മക്കൾ, ആ തറവാട്ടിന്നാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. ആ തറവാടിന്ന് ഇടിഞ്ഞു മുടിഞ്ഞിരിക്കുന്നു. നമ്മുടെ അച്ഛന്റെ അമ്മയുടെയും തറവാട്, നമ്മുടെ മാതാവും പിതാവും അവരൊന്നായിരുന്നു, അവരുടെ മക്കളാ നമ്മള്. വിശുദ്ധ ഖുർആൻ ഒടുവിലത്തെ ഗ്രന്ഥം, മോഡറേറ്റർ, പൂർവ്വവേദങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിലെ 4-ാം അധ്യായം, 4-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വചനം എന്തറിയോ? യാ യുഹന്നാസ്, ഏ ഹിന്ദുക്കളെ എന്നല്ല, ഏ മുസ്ലിങ്ങളെ എന്നല്ല, യൂറോപ്യന്മാരെ എന്നല്ല, കറുത്തവരെ വെളുത്തവരെ എന്നല്ല, പാശ്ചാത്യരെ പൗരസ്ഥരെ എന്നല്ല, അല്ലയോ ബ്രാഹ്മണരെ, അല്ലയോ ക്ഷത്രിയരെ, അല്ലയോ വൈശ്യരെ, അല്ലയോ ശൂദ്രരെ എന്നല്ല, യാ യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, മാധവ ജോർജ് സുരേന്ദ്ര ദേവ ശ്രീമതി മാളവികേ, ഏതാ നമ്മളൊക്കെ ആരാ? നിങ്ങളൊക്കെ ഒരു അച്ഛന്റെ അമ്മയുടെ മക്കളാണ്.
ആണും പെണ്ണും ലോകത്ത് വ്യാപിച്ചത് എവിടുന്ന? ഒരച്ഛന്റെ അമ്മയുടെയും മക്കളിൽ നിന്നാണ് അല്ലേ? അതാണ് ലോകത്തെല്ലാ മതത്തിന്റെയും അന്തസ്സ്, അഥവാ യഥാർത്ഥ ദൈവിക മതം പഠിപ്പിച്ച അതാണ്. അവിടുന്ന് പിന്നെ എങ്ങനെ നമ്മൾ തെറ്റിപ്പോയത്? ഹിന്ദുവിന് സൂര്യൻ ഉദിക്കുന്നില്ലെങ്കിൽ, ക്രിസ്ത്യാനിക്ക് വേണ്ടി ചന്ദ്രൻ നിലാവലകൾ പൊഴിക്കുന്നില്ലെങ്കിൽ, മുസ്ലിമിന് വേണ്ടി കാർ മേഘങ്ങൾ മഴ ചൊരിയുന്നില്ലെങ്കിൽ, അത് മനുഷ്യർക്ക് വേണ്ടിയാണെങ്കിൽ മനുഷ്യന്റെ മതം എവിടെ? എല്ലാ മനുഷ്യർക്കും ഒരേപോലെ സ്വീകരിക്കാൻ പറ്റിയ മതം എവിടെ? അവിടെയാണ് ഞാൻ എന്റെ പോയിന്റ് ഊന്നുന്നത്. യഥാർത്ഥ ദൈവത്തിന്റെ മതം സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണോ? അടിയില്ല, ഇടിയില്ല, വക്രതയില്ല, പരസ്പര സംഘടനമില്ല. അതിന്ന് തെറ്റിയാൽ ഞാനുങ്ങളെ തെറ്റു. ഞാൻ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനം അത് വിട്ടാൽ അതിന്ന് വേറൊരു ടീമുണ്ടാവും. അത് മനുഷ്യ സഹജമാണ്. നേർരേഖയിൽ നിന്ന് വിട്ടാൽ, ഉന്നത മൂല്യങ്ങളിൽ നിന്ന് വിട്ടാൽ, ആ മൂല്യങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നവരും വിടാത്തവരും തമ്മിലുള്ള സംഘടനം ഉണ്ടാവും. സ്വാഭാവികമാണ്, ലോകത്ത് സ്വാഭാവികമാണ്. ഒറ്റ വഴിയേ ഉള്ളൂ, പ്രമാണങ്ങളെ അവലംബിക്കുക, പ്രമാണങ്ങളെ അവലംബിക്കുക. എല്ലാം കോപമാണ്, എല്ലാം വെറിയാണ്, കൊല്ലും ആനയാക്കും ചേനയാക്കും എന്ന മുദ്രാവാക്യങ്ങളാണ്. നിങ്ങൾക്കറിയാലോ ശ്രീരാമനെ, ദശരഥ മഹാരാജാവിന്റെ പുത്രനെ കാട്ടു പറഞ്ഞേക്കാൻ അറിയാലോ. അച്ഛന്റെ കൽപ്പന ശിരസാ വഹിച്ച് കാട്ടിൽ പോയ ശ്രീരാമനിൽ നമ്മൾ ദർശിക്കുന്നത് എന്താ? എന്താണ്? മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ. അച്ഛനെ ദൈവതുല്യം സ്നേഹിക്കാൻ, അച്ഛനെ ദൈവതുല്യം സ്നേഹിക്കാൻ അച്ഛന്റെ ആവശ്യമാണ്. കൈകൈ കൗസല്യ സുമിത്ര മൂവരും ഗർഭം ധരിച്ച് അതിലുള്ള കുഞ്ഞാണ് കൗസല്യയുടെ പുത്രനാണ് ശ്രീരാമൻ. ശ്രീരാമനെ കാട്ടു പറഞ്ഞപ്പോ ഏറ്റവും കോപമുണ്ടായത് ആർക്കറിയോ? ലക്ഷ്മണനാണ്. ജീവന്റെ ജീവനായിരുന്നു രാമൻ, അത്ര ബഹുമാനമായിരുന്നു ജ്യേഷ്ഠനോട്. അതുകൊണ്ട് ശ്രീരാമനോട് ലക്ഷ്മണൻ പറയാണ്, കാമവിവശനായ എന്റെ അച്ഛൻ നിന്നോട് കാട്ടുപോകാൻ പറഞ്ഞുവല്ലേ, കാമവിവശനായ എന്റെ അച്ഛൻ നിന്നോട് കാട്ടുപോകാൻ പറഞ്ഞുവല്ലേ. എന്റെ കയ്യിലുള്ള വാള് അലങ്കാരത്തിനുള്ളതല്ല, ഭാവനാഴിയിലെ എന്റെ അമ്പ് വാർദ്ധക്യം കൊണ്ട് എനിക്ക് കുത്തിപ്പിടിക്കാനുള്ളതല്ല, ഞാൻ എന്റെ അച്ഛനെ കൊല്ലും. രാമനൊന്നും മണ്ടിയില്ല, ശ്രീരാമനൊന്നും മണ്ടിയില്ല. ചിത്രകൂടത്തിൽ വന്ന് ചോദിച്ചു, വത്സ സൗമിത്രേ കുമാര, നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം, വേഗേന നഷ്ടമായി സുമോർക്ക. നീ രാജകൊട്ടാരവും സിംഹാസനവും അധികാരവും ഒക്കെ ഒരു ക്ഷണപ്രഭാ ചഞ്ചലമാണ്. വത്സ സൗമിത്രയുടെ പുത്ര, എടാ സുമിത്രയുടെ പുത്ര ലക്ഷ്മണ, കോപിക്കല്ലേ? നീ ഇങ്ങനെ വൈലന്റ് ആയാലും എങ്ങനെ? നീ ഒന്ന് സൈലന്റ് ആയി ചിന്തിക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എടാ ഈ സിംഹാസനവും രാജകൊട്ടാരവും അധികാരം എന്നൊക്കെ പറഞ്ഞ എടാ കണ്ണ് ചുമ്മാ അവസാനിച്ചു. ചക്ഷുശ്രവണ കലസ്തമാം ദർദുരം, ഭക്ഷണത്തിന് അപേക്ഷിക്കുന്ന പോലും കലാഹിന പരിഗ്രസ്തമാം ലോകം, ആലോല ചേതസ ഭോഗങ്ങൾ തൊടുന്നു. കാലമാകുന്ന പാമ്പിന്റെ വായിൽ അകപ്പെട്ട തവള സുഖങ്ങൾക്ക് തേടിക്കൊണ്ടിരിക്കുന്ന പോലെ നമ്മൾ സുഖങ്ങൾക്ക് അല്ലെ? അതാണ് ഇന്ന് മനുഷ്യരുടെ ഒരു ഭൗതിക ത്വര, ഭോഗപരത. ഈ ദുനിയാവിനോട്, ഈ ലോകത്തോട്, ഭൗതിക ലോകത്തോട് അടങ്ങാത്ത ഹുബ്ബ്. അതിനപ്പുറത്ത് ഞാനാരാ? എന്റെ ജീവിതം എന്താ? എന്റെ അർത്ഥം എന്താണ്? എന്നെ ആരാ സൃഷ്ടിച്ചത്? ആ സൃഷ്ടിശക്തി ആരാ? നേരത്തെ ബഹുമാനയായ അധ്യക്ഷയുടെ പ്രസംഗം ഞാൻ സാഗൂതം കേൾക്കുകയായിരുന്നു. പ്രസംഗത്തിൽ പറഞ്ഞ രവീന്ദ്രനാഥ ടാഗോർ, രവീന്ദ്രനാഥ ടാഗോർ ആണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മഹാത്മാവ് എന്ന് വിളിച്ചു. എല്ലാവർക്കും അറിയാം രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി, തിക്കുതീർന്ന വെളുത്ത മനോഹരമായ പൊക്കുൽക്കൊടി വരെ നീണ്ടുകിടക്കുന്ന താടിയുള്ള രവീന്ദ്രനാഥ ടാഗോർ. ടാഗോറിന്റെ ഗീതാഞ്ജലിയിലെ വരികൾ ഇവിടെ ഓർക്കേണ്ടായി. ഒരു കൂട്ടിൽ വെച്ച് വിഗ്രഹത്തിന് മുമ്പിൽ നിൽക്കലല്ല യഥാർത്ഥത്തിലുള്ള ദൈവവിശ്വാസം എന്ന് ടാഗോർ പഠിപ്പിക്കുന്നവളെ ബഹുമാനയായ അധ്യക്ഷ ഓർമ്മപ്പെടുത്തി. അതിനെ, ആ ഒരു പോയിന്റിനെ മുന്നിൽ വെച്ചുകൊണ്ട് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞു, ഭജനം പൂജന ആരാധനയും സാധനയും ഹേ നിർത്തുക സാധു, നിജദേവാലയ മൂലയിൽ എന്തിനിരിക്കുന്നു നീരുദ്ധകവാടം, നിബൃത നിഗൂഢം ഇരുട്ടിലിരുന്ന് നീ ധ്യാനിക്കും ദൈവമതവിടെ നിലകൊൽവീല, നിമീലിത ലോചനം ഒന്ന് തുറക്കൂ നന്നായി നോക്കൂ, കരിനില മുഴുകും അക്കർഷകരോടും വർഷം മുഴുവൻ വഴി നന്നാക്കാൻ പെരിയ കരിങ്കൽ പാറ നുറുക്കി നുറുക്കിയൊരുക്കും പണിയാളരോടും, എരിവെയിലത്തും പെരുമഴയത്തും ചേർന്നമരുന്നു മണ്ണാർ നിരുകൈകളിലും, കൂടെ ചെളിയിൽ ഇറങ്ങൂ കളയൂ ശുഭ്രം വസ്ത്രം, നിനക്കങ്ങത് കിട്ടും സംസ്കൃതിയുടെ സർഗത്തുടലാൽ. വല്ലാത്ത വരികളാണ്, വല്ലാത്ത വരികളാണ്. ഞാൻ SSLC പഠിക്കുന്ന കാലത്ത് എല്ലാ കവിതയും എന്റെ ക്ലാസ്സിൽ ആദ്യം ചെല്ലാൻ എന്നോടായിരുന്നു ടീച്ചർ ആവശ്യപ്പെട്ടത്.
എന്നോടായിരുന്നു പറയുക. ആ കവിതകൾ ഇന്നും എന്റെ മനസ്സിൽ പച്ചപിടിച്ചു നിൽക്കുകയാണ്. സമൂഹത്തിന്റെ ഭാഗമായി തന്നെ സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ അവിടെ അധ്വാനിക്കുന്നവരുടെ കൂടെ ദൈവമുണ്ട് എന്ന് പറയും. എന്താണ് യഥാർത്ഥത്തിൽ ദൈവസങ്കല്പം? യഥാർത്ഥത്തിൽ എന്താണ്? ആരാണ് ദൈവം? ആരാണ് ദൈവം എന്നത് ശരിക്കറിയാതെ പോയ ഒരു ദുരന്തം, മഹാദുരന്തം നമുക്കൊക്കെ ഉണ്ട്. ആരാണ് ദൈവം എന്നറിയാത്ത ഒരു മഹാദുരന്തം. ഞാൻ ഈയിടെ നിങ്ങൾക്കറിയാലോ ചാനലിലൊക്കെ ഒരുപാട് മതങ്ങളുടെ പ്രോഗ്രാമുകൾ ഏർലി മോർണിംഗില് പ്രഭാതത്തില് പ്രഭാത പ്രോഗ്രാമുകളിൽ മതങ്ങളുടെ ഒരു സമ്മേളനം തന്നെയാണ്. എത്ര ഉദ്ഘോഷണങ്ങളാണ്! അതിൽ വളരെ പ്രഗത്ഭനായ സ്വാമിജി, നിങ്ങളറിയാം അദ്ദേഹം വളരെ, ഞാൻ ഒത്തിരി കേൾക്കാറുണ്ട് ആന്തരീ യുദ്ധത്തിന്റെ കഥ എന്ന് പറഞ്ഞ് സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ഒരു ലേഖനം മാതൃഭൂമിയിൽ വന്നിട്ടുള്ള വളരെ പ്രസിദ്ധമായ, അതായത് ഈ 2012 ജനുവരി 21 ശനിയാഴ്ച വന്നിട്ടുള്ള ഒരു ലേഖനമാണ്. ഞാനെന്ന് വായിച്ചപ്പോ പല ആളുകളോടും ഞാൻ പറഞ്ഞ ഈ ലേഖനത്തിലെ കേനോപനിഷത്തിലെ ഒരു ശ്ലോകത്തെ പുരസ്കരിച്ചുകൊണ്ട് സ്വാമിജി പറയുന്ന വളരെ പ്രസക്തമായ, ഇത് ഹൈന്ദവ സഹോദരങ്ങൾ അഗാധമായി ചിന്തിക്കേണ്ട, നമ്മളൊക്കെ ഒന്നാകണമെന്നാഗ്രഹിക്കും. അടിസ്ഥാനപരമായുള്ള സൗഹൃദം ഉണ്ടാവണം, അതായത് ഹൃദയത്തിൽ നിന്നുണ്ടാവണം, മനുഷ്യരൊന്നാവണം. അതിനുള്ള ഒരേ ഒരു വഴി മനുഷ്യന് ദൈവം പഠിപ്പിച്ച കൃത്യമായ, കാരണം ഒരു മൊബൈൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പനി, ആ മൊബൈലിന്റെ ഒരു കാറ്റലോഗ് ഉണ്ടാവും, ആ കാറ്റലോഗ് അനുസരിച്ച് മൊബൈലിനെ വർക്ക് ചെയ്യിപ്പിച്ചാൽ കണ്ടീഷനായിട്ട് മുന്നോട്ട് പോകും. ഈ മൈക്ക് ഒന്നെങ്കിൽ ഇറ്റാലിയുടെ അല്ലെങ്കിൽ അഹുജയുടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രസിദ്ധമായ, ഇതിനൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻ, ഇതിനൊക്കെ ഒരു നിയമമുണ്ട്. ആ നിയമാവലി തെറ്റാതെ, ഇടത്തോട്ടും വലത്തോട്ടും തെറ്റാതെ കൃത്യമായി കൊണ്ടുപോയാൽ അത് ഏത് സംവിധാനവും, കുടുംബവും ജീവിതവും സമൂഹവും രാഷ്ട്രവും ഒക്കെ അങ്ങനെയാണ്. ആ നിയമത്തെ അനുധാവനം ചെയ്താൽ നല്ല സുഖത്തിൽ, നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ സമാധാനപൂർണമായി എല്ലാം നടന്നു പോകും. ഇതിൽ സ്വാമിജി ഒരു ശ്ലോകത്തെ കേനോപനിഷത്തിലെ 1-ാം അധ്യായത്തിലെ 6-7 സൂക്തങ്ങളായിട്ട് ആ സൂക്തത്തെ വിശദീകരിച്ചുകൊണ്ട് സ്വാമിജി പറയുന്ന ഒരു ഭാഗം ഞാനിവിടെ നിങ്ങളുടെ മുമ്പാകെ വായിച്ചു കേൾപ്പിക്കാൻ വിചാരിക്കുകയാണ്. കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്തതും യാതൊന്നുകൊണ്ടാണോ കണ്ണുകൾക്ക് കാണാൻ സാധിക്കുന്നത്, ആ ചൈതന്യമാണ് ബ്രഹ്മമെന്ന് നീ അറിഞ്ഞാലും ബ്രഹ്മമെന്ന നിലയിൽ തന്നിൽ നിന്ന് അന്യമായി ഉപാധിയോടുകൂടി ഉപാസിക്കുന്നതൊന്നും ബ്രഹ്മമല്ല എന്ന് ധീരതയോടെ പ്രഖ്യാപിക്കുന്ന ഋഷീശ്വരൻ വിഗ്രഹാരാധനയുടെയും ക്ഷേത്രാരാധനയുടെയും പരിമിതിയെയാണ് പറയുന്നത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഹൃദയമാണ് എന്നിവിടെ നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച എന്റെ ഓർമ്മകളിൽ ഞാൻ പറയുന്നത്, എവിടെ വിഗ്രഹാരാധന, കബറാരാധന, മനുഷ്യർക്കിടയില് ഇതെല്ലാം ശക്തമായി വേദഗ്രന്ഥങ്ങൾ എതിർത്തിട്ടുണ്ട് എന്നത് നമുക്കറിയാമോ? എന്തിനാണ് എതിർത്തത്? അങ്ങനെ വരുമ്പോ മനുഷ്യർ വ്യത്യസ്തരാവുക ചെയ്യാം. കബറാരാധനയുള്ള ഒരു സമൂഹം വേറെ, വിഗ്രഹാരാധനയുള്ള ഒരു സമൂഹം വേറെ, യേശുക്രിസ്തുവിനെ ആരാധിക്കുന്ന ഒരു സമൂഹം വേറെ, വേറെ കുറെ ആളുകൾ ആരാധിക്കുന്നവർ വേറെ. ഇങ്ങനെ ആവുമ്പോ എന്തുണ്ടാവുക? അടിസ്ഥാനപരമായി അവർക്കിടയിൽ അകലുണ്ടാവും. സമ്മേളനങ്ങളിലൊക്കെ അവര് പരസ്പര സ്നേഹമാണെന്നൊക്കെ പറയും, പക്ഷേ പ്രശ്നങ്ങളും ഇഷ്യൂസുകളും ഉണ്ടാവുമ്പോ ഹൃദയത്തിന്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങും. അവിടെയാണ് മതഗ്രന്ഥങ്ങൾ മനുഷ്യരെ പഠിപ്പിക്കുന്ന ഏറ്റവും മൂല്യവത്തായ ഒരു കാര്യം. ഇപ്പൊ ഞാന് എന്റെ കയ്യിൽ ഇപ്പൊ ഓൾറെഡി ഒരു ബൈബിളിന്റെ ഓശാന ബൈബിൾ ഉണ്ട്. അച്ഛനാരാച്ചനും വളരെ തിരക്ക് കാരണം പോയതാണ്. ആ ഓശാന ബൈബിളിൽ ആവർത്തന പുസ്തകത്തിന്റെ 4-ാം അധ്യായം, ഈ 4-ാം അധ്യായത്തിൽ 3 സബ്ഹെഡിങ്ങുകളുണ്ട്. ആവർത്തന പുസ്തകത്തിന്റെ 4-ാം അധ്യായത്തിൽ 3 സബ്ഹെഡിങ്ങുകൾ. ഒന്ന്, വിഗ്രഹത്തെ വണങ്ങരുത് എന്നാണ് ഒരു ഹെഡിങ്. 2-ാമത്തെ ഹെഡിങ്, വിഗ്രഹാരാധനയുടെ ശിക്ഷ. 3-ാമത്തെ ഹെഡിങ്, പ്രകൃതി ശക്തികളെ വണങ്ങരുത്. ഈ 3 ആവർത്തന പുസ്തകത്തിലെ 4-ാം അധ്യായത്തിലെ 17 മുതലുള്ള അല്ലെങ്കിൽ 14 മുതലുള്ള സൂക്തങ്ങളെ വായിക്കുന്നിടത്ത് വളരെ ഗൗരവമായി പറയുന്ന ഒരു വാചകമുണ്ട്. ഒറേബ്യൻ അഗ്നികുണ്ഡത്തിൽ നിന്ന്, ഞാൻ നിങ്ങളുമായി സംസാരിച്ച് നിങ്ങളെന്റെ രൂപം കണ്ടിട്ടില്ലല്ലോ, ഇല്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, ആണിന്റെയോ പെണ്ണിന്റെയോ രൂപമുണ്ടാക്കി നീ ദൂഷിതനാകരുത്. ദൂഷിതനാകരുത്. ആകാശത്തിലെ പർവ്വജാരികളുടെ രൂപമുണ്ടാക്കി നീ ദൂഷിതനാകരുത്. ആഴിയിലെ മത്സ്യാദികളുടെ രൂപമുണ്ടാക്കി നീ ദൂഷിതനാകരുത്. ഭൂമിയുടെ ഉപരിതലത്തിലെ ജന്തുക്കളുടെ രൂപമുണ്ടാക്കി നീ ദൂഷിതനാകരുത്. അറിയുക, നിന്റെ ദൈവം ഇതിന്റെ പേരിൽ നിന്നെ കഠിനമായി ശിക്ഷിക്കും.
എന്നിട്ട് പറഞ്ഞു ആകാശത്തിലെ സൈന്യങ്ങളായ മനുഷ്യർക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ച സൂര്യൻ. അവർ അപാരമായ വാക്ക്. മനുഷ്യർക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ച സൂര്യൻ, അതുപോലെ ചന്ദ്രൻ, നക്ഷത്രാദികൾ, അതൊക്കെ മനുഷ്യർക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചതാണ്. അതൊന്നും ദൈവങ്ങളല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തു വേണം? നിങ്ങൾ ഇതിനെയൊക്കെ സൃഷ്ടിച്ച സാക്ഷാൽ ഈശ്വരനെ. കെ പരമേശ്വരൻ പിള്ള ഹിന്ദുധർമ്മ പരിചയം എന്നൊരു പുസ്തകം എഴുതി, വളരെ പ്രൗഢമായ നീലച്ചട്ടയുള്ള ഓം അസതുമാ സത്യമയ എന്ന് ആ ചിഹ്നത്തോടുകൂടി ശ്രീരാമകൃഷ്ണ മഠം പുറനാട്ടുകര, അതിന് കെ പരമേശ്വരൻ പിള്ള ഹിന്ദുധർമ്മ പരിചയം എന്ന പുസ്തകത്തിന്റെ 21 ചാപ്റ്റർ 21-ാമത്തെ അധ്യായത്തിൽ, 21-ാമത്തെ അധ്യായം 1-ോ പലതോ അദ്ദേഹത്തിന്റെ പേര് തന്നെയായിരുന്നു 1-ോ പലതോ. എന്നിട്ട് അതിന്റെ 148-ാമത്തെ പേജിൽ 148-ാമത്തെ പേജിലെ 3-ാമത്തെ പാരഗ്രാഫിലെ 2 വരികളുണ്ട്. ആ വരി ഇതാണ്: ഒരു ദേവിക്ക് ഒരു ദേവനും സ്വന്തമായി കഴിവില്ല. ഒരു പുൽക്കൊടി നീക്കാൻ പോലുമുള്ള കഴിവ് ഒരു ദേവീ ദേവനും ഇല്ല. സാക്ഷാൽ ഈശ്വരൻ കഴിവ് കൊടുത്തിട്ടല്ലാതെ. സൂര്യനെയും ചന്ദ്രനെയും ആകാശത്തെയും ഭൂമിയെയും സർവ്വജരാരങ്ങളെയും സൃഷ്ടിച്ച സാക്ഷാൽ ദൈവം. ഇപ്പൊ ഋഗ്വേദം 10 മണ്ഡലങ്ങളാണ് ഋഗ്വേദത്തിൽ. ആ 10 മണ്ഡലമുള്ള ഋഗ്വേദത്തിന്റെ 121-ാമത്തെ ഋക്കിലെ 1-ാമത്തെ സൂക്തം, അത് തുടങ്ങുന്നതിന് എങ്ങനെയാണ്? ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഭൂതസ്യ ജാത പതിരേഖ ആസീത് സദാധാര പൃഥ്വിയും ദ്യാമുദേവായ കശ്മൈ ദേവായ ഹവിഷാഭിധേമ. ഈ ബ്രഹ്മത്തെ മുഴുകി ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച സാക്ഷാൽ ഈശ്വരൻ, ലോകത്തിന്റെ സൃഷ്ടാവ്, ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും കൃമികീടങ്ങളെയും എല്ലാം സൃഷ്ടിച്ച സാക്ഷാൽ ദൈവം, അവനെയാണ് നിങ്ങൾ വണങ്ങേണ്ടത്. അവനെ അവന്റെ മുമ്പിലാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. മഹാനിർവഹണ സ്ത്രോത്രത്തിൽ കാണാം: ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം ത്വമേകം ജഗത് കർത്തൃ പാതൃ പ്രകൃതൃ ത്വമേകം പരം നിശ്ചലം നിർവികൽപ്പം. ഏകം, അതിന് അറബിയിലെ അഹദ് എന്നാ പറയാം. അഡോണായ എലോഹിൻ അഡോണായ എന്നാണ് സുറിയാനി ഭാഷയിൽ നിന്ന് ഹീബ്രു ഭാഷയിലേക്ക് ഭാഷാന്തരമുണ്ടായപ്പോൾ അഡോണായർ അഡോണ അഡോണായ എലോഹിൻ അഡോണായർ ഇലാഹ് എലോഹിൻ ഇലാഹ് എന്ന് പറഞ്ഞ ആരാധ്യൻ, അൽ ഇലാഹ് ആരാധ്യൻ. നാം ആരെയാണ് ആരാധിക്കേണ്ടത്? അവനേകനാണ്. അതാ അവൻ ഒന്നിലധികം ഇല്ല. അതാണ് ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം. അവന്റെ യോഗ്യത എന്താണ്? ത്വമേകം ജഗത് കാരണം വിശ്വരൂപം. അവൻ ഈ ജഗത്തിനെ മുഴുവനും, സപ്താകാശങ്ങൾ, സപ്തഭൂമി, സപ്തസാഗരങ്ങൾ, അതിനിടയിലെ ഏകകോശ ജീവി മുതൽ ബഹുകോശ ജീവിയായ നീലത്തിമിംഗലം വരെയുള്ള സകല ജീവവർഗങ്ങളെയും സൃഷ്ടിച്ച ലോകത്തിന്റെ തമ്പുരാൻ, ദീദീവികൻ, വിരാട് പുരുഷൻ, ഹിരണ്യഗർഭൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന സാക്ഷാൽ ഈ സ്റ്റേജിലും ഈ സദസ്സിലും ഒക്കെ ഇരിക്കുന്നവർക്ക് വായു നൽകിയ, വെള്ളം നൽകിയ സാക്ഷാൽ റബ്ബ് അല്ലാഹ്. അവന് അറബി പറയുന്ന പേരാണ് അല്ലാഹു. പിന്നെ ബഹുമാനായ ഫാദറോട് എന്തായിരുന്നു അറിയാം? അറബ് രാജ്യങ്ങളിൽ പോയവർക്കറിയാം, അറബിയിലെ ബൈബിളിൽ അല്ലാഹു എന്നാണ് ദൈവത്തെ പറ്റി പരിചയപ്പെട്ടത്. അല്ലാഹു എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിന്റെ ദൈവമല്ല, ഒരു ഗ്രാമത്തിന്റെ ദൈവമല്ല. ഖുർആൻ പറയുന്നു, ഖുർആനിലെ 30-ാമത്തെ അധ്യായം 40-ാമത്തെ വചനം: അല്ലാഹു അല്ലദി ഖലഖക്കും സുമ്മ റസഖക്കും സുമ്മ യുമീതുക്കും. ആരാ അല്ലാഹ്? ആരാ ദൈവം? അല്ലാഹുവേ എന്ന് മുസ്ലിങ്ങൾ വിളിക്കുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആരാ അത്? അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ. നിങ്ങളെ സൃഷ്ടിച്ചവൻ അവനാണ്, നിങ്ങളെ സംവിധാനിച്ചവനാണ്. ഇപ്പൊ നിങ്ങൾ നോക്കേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശുദ്ധ ഉടൻ പറയാൻ, അദ്ദേഹം ഒരു ഈച്ചയെ സൃഷ്ടിച്ചിട്ടുണ്ടോ? മുഹമ്മദ് നബി ആകട്ടെ, ശ്രീരാമനാകട്ടെ, ശ്രീകൃഷ്ണനാവട്ടെ, യേശുക്രിസ്തു ആവട്ടെ, പിശാരിക്കാവിലമ്മയാവട്ടെ, ഭഗവതി ദേവിയാകട്ടെ, ആരും ആവട്ടെ, അവരാരും ഒരു ഈച്ചയെ പോലും സൃഷ്ടിച്ചിട്ടില്ല. അവർ ദൈവത്തിന്റെ അടിമകളാണ്. അതുകൊണ്ട് ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച സാക്ഷാൽ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും മഴയും വെയിലും എല്ലാം സംവിധാനിച്ചവൻ ആരോ അവനെ നിങ്ങൾ ദൈവമായി ആരാധിക്കും. അപ്പൊ നിങ്ങൾക്കിടയിൽ വർഗീയതയില്ല, നിങ്ങൾക്കിടയിൽ വിഭാഗീയതയില്ല, നിങ്ങൾക്കിടയിൽ സംഘടനമില്ല. ഒരച്ഛന്റെ അമ്മയുടെ മക്കളാണ് നാം എന്നും, ഒറ്റ ദൈവത്തിന്റെ അടിമകളാണ് നാം എന്നും വന്നാൽ എങ്ങനെ നമ്മൾ ഭിന്നിച്ചു പോവുക? സ്വാമി വിവേകാനന്ദൻ, വിവേകാനന്ദ സാഹിത്യ സർവസ്വം 7 വോള്യങ്ങളായിരുന്നു, പിന്നീട് വിപുലീകരിച്ച ആമുഖത്തോടെ 8 വോള്യങ്ങളായി പ്രസിദ്ധീകരിച്ചു. ആ 8 വോള്യങ്ങളും വായിക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ വേദങ്ങൾ, സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിലെ 512-ാമത്തെ പേജാണെന്നാണ് എന്റെ ഓർമ്മ.
ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ജൈനനും ഒന്നും വേറെ വേറെ ദൈവമല്ലേ, ഒറ്റ ദൈവം. അവനെ തിരിച്ചറിയാൻ കഴിയുക എന്നതാണ് നമുക്കിടയിലെ ഏറ്റവും. നിങ്ങൾ നോക്ക് ബാല, ഇതാ സുരേന്ദ്ര, ദേവകി വാ, നമ്മൾ ഒന്നാണ്. ഒരു ഡൈനിങ് ടേബിളിന്റെ ചുറ്റിലിരുന്ന തീരാവുന്ന പ്രശ്നങ്ങളെ നമുക്കിടയിലുള്ളൂ. ഈ സൂര്യൻ, ഈ ചന്ദ്രൻ, ഈ നക്ഷത്രങ്ങളെ എല്ലാം സാക്ഷാത് ദൈവമല്ലേടാ നമുക്ക് നൽകിയത്? അവന്റെ വായുവല്ലേ നമ്മൾ കുടിക്കുന്നത്? വിശുദ്ധ ഖുർആൻ അതാ പറയും. വിശുദ്ധ ഖുർആൻ മനുഷ്യരെ ഖുർആനിലെ ഒരു ഒറ്റ വാചകത്തിൽ നിങ്ങൾക്ക് ഖബറാരാധന കാണാൻ കഴിയില്ല, പ്രവാചകന്മാരെ ആരാധിക്കുന്ന കാണാൻ കഴിയില്ല. ഇപ്പൊ മുസ്ലിങ്ങൾക്കിടയിൽ കാസർഗോഡ് ജില്ലയിലാണല്ലോ ഞാൻ സംസാരിക്കുന്നത്, അവർ കാണിച്ചു കൂട്ടുന്ന പല ആചാരങ്ങളും അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഇസ്ലാമല്ല, ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കും. കാരണം അത് നേരത്തെ പറഞ്ഞ പോലെ ചൂഷണമാണ്. മനുഷ്യരെ ദൈവത്തിന് എന്തിനാ പണം? ദൈവത്തിന് എന്തിനാ പണം? ദൈവത്തിന് പണം ആവശ്യമില്ല, ദൈവത്തിന് ഭക്ഷണം ആവശ്യമില്ല, എല്ലാം അവൻ നമുക്ക് നൽകുകയും ആ ദൈവത്തെ നമ്മൾ തിരഞ്ഞെടുക്കുക. അതിനാണ് വിശുദ്ധ ഇസ്ലാമിൽ നിങ്ങൾ കാണാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അതൊരു അക്രമ സ്വഭാവത്തിന്റെ ഭാഷയല്ല. ഒരാരാധ്യനും ഇല്ല സാക്ഷാൽ ദൈവമല്ലാതെ. സാക്ഷാൽ ദൈവത്തെയാണ് ആരാധ്യ, അതാണ് ആ പ്രഖ്യാപനം. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ എന്താ? ഹിന്ദുവിനെതിരല്ലാതെ അള്ളാഹു ആണ് എനിക്ക് ഏറ്റവും വലുത് ആണല്ലോ. കാരണം ഇക്കണ്ട 13 ലക്ഷം ഭൂമി ഒതുക്കി വെക്കാനുള്ള വ്യാപ്തി ഉണ്ട് സൂര്യന്. 13 ലക്ഷം ഭൂമി ഒതുക്കി വെക്കാനുള്ള വലിപ്പം സൂര്യന്. ആ സൂര്യന്റെ 10 ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങൾ, 10,000 കോടി നക്ഷത്ര കുടുംബമുണ്ട് ഒരു കുടുംബത്തിലെ. അങ്ങനെയുള്ള 10,000 കോടി നക്ഷത്ര കുടുംബമുണ്ട്. അതായത് നമ്മൾ പറയുമ്പോ എന്റെ കുടുംബത്തിൽ ഞങ്ങൾ 15, 20, 30 മെമ്പർമാരാണെങ്കിൽ അങ്ങനെയുള്ള 10,000, അതുപോലെ 10,000 കോടി നക്ഷത്രങ്ങളിൽ ഒരു കുടുംബം, അങ്ങനെയുള്ള 10,000 കോടി നക്ഷത്ര കുടുംബം. ഇതെല്ലാം സംവിധാനിച്ച നമ്മളൊക്കെ അല്ലാഹുവേ, ഈശ്വര ദൈവമേ, ഉടയതമ്പുരാനെ, പടച്ചതമ്പുരാനെ എന്നൊക്കെ വിളിക്കുന്ന സാക്ഷാൽ പ്രപഞ്ചത്തിന്റെ നാഥൻ. അറബിയിൽ റബ്ബ് എന്നാ പറയുന്നത്, റബ്ബ്. റബ്ബ് എന്ന അറബി പദത്തിന്റെ അർത്ഥം ഒരരയാൽ കുരു. നിങ്ങൾ കണ്ടിരുന്ന വളരെ മൈന്യൂട്ടായ ആ അരയാൽ കുരുവിന്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് അതിന്റെ എൻഡ് വരെ അതിന്റെ വികാസ പരിണാമങ്ങളിൽ സമ്പൂർണമായ അതിനാവശ്യമായ എല്ലാം നൽകുന്നവൻ. ഒരു ഇന്ദ്രിയ തുള്ളിയെ ഗർഭപാത്രത്തിൽ വെച്ച് ആ ഗർഭപാത്രത്തിൽ നിന്ന് വളർത്തി ഊട്ടി വലുതാക്കി ഇന്ന് നമ്മളെ കാണുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന സാക്ഷാൽ ഈശ്വരൻ. നമ്മുടെ വിരലും നമ്മുടെ മുടിയും നമ്മുടെ ബിരികവും നമ്മുടെ കണ്ണും എല്ലാം വ്യത്യസ്തമായി സൃഷ്ടിച്ചെന്ന അത്ഭുതം സൃഷ്ടിച്ച സാക്ഷാൽ പ്രപഞ്ചത്തിന്റെ നാഥൻ, അവനെ ആരാധിക്കാനാണ് മനുഷ്യരോട് ആവശ്യപ്പെടുന്നത്. ഇതാണ് വേദം പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയാം വേദം ഇതിനെതിരെ, അതായത് ഇപ്പൊ നിങ്ങൾക്കറിയാം ദി ലൈറ്റ് ഓഫ് ട്രൂത്ത്, സത്യാർത്ഥ പ്രകാശം, സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജത്തിന്റെ സ്ഥാപകന്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ 12-ാമത്തെ പേജ്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ 13-ാമത്തെ പേജ്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ 38-ാമത്തെ പേജ്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ 515-ാമത്തെ പേജ്, വിഗ്രഹാരാധനയുടെ 16 ദൂഷ്യങ്ങൾ വിശദീകരിച്ചിട്ട് ഏകനായ ദൈവത്തെ ആരാധിക്കാൻ രാജാറാം മോഹൻ റോയ് അത് പ്രഖ്യാപിച്ച് നാടുവിടേണ്ടി വന്ന ആളാണ്. ഞാൻ പറയുന്നത് നമ്മൾ ഒരു ഏകനായി നമുക്ക് സൂര്യനെ ചന്ദ്രനെ നൽകിയ ഏകനായ ദൈവത്തെ നമ്മൾ നെഞ്ചിലേറ്റുമ്പോൾ നമ്മളെല്ലാവരും അടിസ്ഥാനപരമായി ഒന്നായി, അടിസ്ഥാനപരമായി നമ്മൾ ഒന്നാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവർ, നിങ്ങൾക്കറിയല്ലോ മുഹമ്മദ് നബി എന്ന് പറയുന്ന പ്രവാചകന്റെ പ്രതിമ നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ തകർക്കുന്ന വിഷയമുണ്ടോ? അത് തകർത്തിട്ട് ഹിന്ദു മുസ്ലിം വൈരമോ ക്രിസ്ത്യൻ മുസ്ലിം വൈരമോ നിരീശ്വരവാദികളും ഇത് തകർത്തവരും തമ്മിലുള്ള വൈരം ഉണ്ടായിട്ടുണ്ടോ? 1400 വർഷങ്ങൾ പിന്നിട്ടു. ഇല്ല. ബി ആർ അംബേദ്കറിന്റെ പ്രതിമ തകർക്കപ്പെട്ടു, 4 ആളുകൾ ബോംബെയിൽ കൊല്ലപ്പെട്ടു. ഞാൻ പറയുന്നത് നമ്മൾ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ മൂല കാരണത്തിലേക്ക് കടന്നു ചെന്നിട്ട് ആ നിങ്ങൾക്കറിയാം ഒരു രോഗം വിദഗ്ധനായ ഒരു ഡോക്ടർ പരിശോധിച്ചാൽ അതിന്റെ വേരുകളെ അറുക്കുമ്പോഴാണ് ആ രോഗം മനുഷ്യന് അപ്രത്യക്ഷമാവുക. വേരുകളെ അറുത്തുകൊണ്ട് രംഗപ്രവേശനം നമ്മൾ ചെയ്താൽ ഈ സമൂഹത്തിൽ സമൂലമായ പരിവർത്തനം ഉണ്ടാവും. അതിന് വേണ്ടത് ഈ മാതൃഭൂമിയിലൊക്കെ ലേഖനമെഴുതിയ ഇവിടെ ഇരിക്കുന്ന ബഹുമാനനായ സ്വാമിജി പലപ്പോഴും മുജാഹിദ് പ്രസ്ഥാനവുമായുള്ള വേദികളിൽ പങ്കെടുക്കാനും പ്രസിദ്ധീകരണത്തിൽ എഴുതാനും ഒക്കെ അവസരമുണ്ടായിട്ടുള്ള സ്വാമിജി, ഞങ്ങളൊക്കെ അതായത് മതരംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ കൃത്യമായി ഉള്ളിലൊന്നും പുറത്തൊന്നുമില്ലാതെ വളരെ ക്ലിയറായി മതം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ നമുക്കിടയിലും പ്രശ്നങ്ങളില്ല. നിങ്ങൾ നോക്കെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യുദ്ധക്കൊതിയനായി ചിത്രീകരിക്കുന്നുണ്ട്, ഞാൻ ഇസ്ലാമിനെ പ്രതികരിക്കുന്നുണ്ട്, ആ പ്രവാചകനെ തെറ്റിദ്ധരിക്കരുത്, കരുണാവാൻ നബി മണിമുക്തി രത്നമോ എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. കൃഷ്ണദ്വൈപായന വേദവ്യാസൻ ഭവിഷ്യൽ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത് ശിഷ്യശാഖാ സമുന്നിതം ലിംഗഛേദ ശിഖാഹീന
അങ്ങനെ ഇരിക്കുമ്പോൾ വിദേശീയനായ ഒരു ആചാര്യന്ദ്രൻ മുഹമ്മദ് എന്ന പേരിൽ ഖ്യാതി നേടുന്ന ഒരു പ്രവാചകൻ, ശിഷ്യന്മാരോടുകൂടി വായുന്ന ഒരു പ്രവാചകൻ, ഈ പ്രവാചകനെ ശരിക്ക് പഠിക്കാൻ മുസ്ലിങ്ങൾക്കും കഴിഞ്ഞില്ല, ബാക്കിയുള്ള ആളുകൾക്കും കഴിഞ്ഞില്ല. നിങ്ങൾ നോക്ക്, ആ പ്രവാചകനെ അനുയായികളും ഒരു യാത്ര ചെയ്യുകയാണ്. അവ പ്രവാചകൻ നല്ല തണുത്ത രാത്രി പ്രവാചകന് വേണ്ടി അവർ ടെന്റ് ഒരുക്കി. ആ ടെന്റിൽ പ്രവാചകൻ ഇരിക്കുന്നതിനിടയിലാണ് ആ തണുത്ത രാത്രി ആയതുകൊണ്ട് അവര് തീയിട്ടു. അവിടെ തണുപ്പിന് രക്ഷപ്പെടാൻ വേണ്ടി തീയിട്ടു. പ്രവാചകൻ ഓടി അവിടെ വന്നു നോക്കുമ്പോൾ ഉറുമ്പുകൾ ചാലിട്ട് ഇങ്ങനെ പോകും. പ്രവാചകൻ കോപാകുലനായി ഉടനെ അനുയായികൾ വിളിച്ചു വരുത്തി പറഞ്ഞു, ആരാ ഇവിടെ ഈ തീയിട്ടത്? നിങ്ങൾ കണ്ടില്ലേ ഈ ഉറുമ്പുകളെ? വേഗത്ത് തീയണക്കാൻ പറഞ്ഞു. വേഗത്ത് തീയണച്ച് എല്ലാ ഉറുമ്പുകളും സുരക്ഷിതരായി എന്നറിഞ്ഞപ്പോ അദ്ദേഹം ദൈവത്തെ സ്തുതിച്ചു, അൽഹംദുലില്ല. എന്നിട്ട് അനുയായികളോട് പറഞ്ഞു, ഒരു ഉറുമ്പിനെ പോലും അഗ്നിക്കിരയാക്കുന്നത് ഇഷ്ടപ്പെടാത്ത പ്രവാചകനാണ് ഞാൻ. നിങ്ങളിത് മനസ്സിലാക്കുന്നു, ഒരു ഉറുമ്പിനെ പോലും അഗ്നിക്കിരയാക്കരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകനെ ഹിന്ദുവിനെ കൊല്ലാൻ കഴിയില്ല, ക്രിസ്ത്യാനിയെ കൊല്ലാൻ കഴിയില്ല. അത് മതമല്ല. ഇനി ഏത് മതത്തിൽ നിങ്ങൾ വിശ്വസിച്ചാലും ഇസ്ലാമിനൊരു പ്രത്യേകതയുണ്ട്, ആരെയും നിർബന്ധിച്ചിട്ടില്ല മതം. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആരെയും ലാ ഇക്രാഹ ഫിദ്ദീൻ, ഖുർആന്റെ രണ്ടാം അധ്യായം 255-ാമത്തെ വചനമാണ്. മതം ആരെയും നിർബന്ധിച്ചില്ല, അടിച്ചേൽപ്പിച്ചിട്ടില്ല, ഇല്ല ഇല്ല, ആരെയും അടിച്ചേൽപ്പിച്ചിട്ടില്ല. എന്നത് പറയാം, അവർക്ക് വേണമെങ്കിലും സ്വീകരിക്കട്ടെ. ഇമ്മാ ഷാക്കിർ ഇമ്മാ കഫൂറ, ദൈവത്തോട് നന്ദി കാണിച്ച് നല്ലത് സ്വീകരിച്ചവർ ജീവിച്ചവർ രക്ഷപ്പെടും. ഷുവർ, ദൈവം പഠിപ്പിച്ചനുസരിച്ച് ജീവിച്ചാലേ രക്ഷപ്പെടുള്ളൂ, അതിൽ സംശയമില്ല. അതാണ് മതത്തിന്റെ കാതലായ വശം. ദൈവത്തിൽ നിന്ന് ഉറപ്പുള്ളത് സ്വീകരിച്ചു നോക്കി, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ലോകത്ത്. മുഹമ്മദ് നബി സല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഒരു കുട്ടി ഒരു മരപ്പത്ത് കയറിയിട്ട് ഒരു പ്രാവിന്റെ കുട്ടിയെ കൊണ്ടുപോയി കൊടുത്തു. പ്രവാചകൻ കൈവലിച്ചു, അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകി, താടി രോമങ്ങളിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി. അപ്പൊ അനുചരൻ ചോദിച്ചു, അങ്ങൊന്നിന് എന്റെ സമ്മാനം ഇഷ്ടപ്പെട്ടില്ലേ പ്രവാചക? എന്റെ സമ്മാനം അങ്ങൊന്നിന് ഇഷ്ടപ്പെട്ടില്ലേ എന്ന ചോദ്യം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. പ്രവാചകൻ പറഞ്ഞു, ഇല്ലേ കുട്ടി, ഇതിന്റെ തള്ളപ്പക്ഷി നിന്നെ കണ്ടില്ലേ? ഈ പ്രാപ്പുഞ്ഞനെ പ്രാപ്പത്തിൽ കയറി മരപ്പത്തിൽ കയറി നീ എടുത്തപ്പോ ഇതിന്റെ തള്ളപ്പക്ഷി കണ്ടില്ലേ മോനെ? അപ്പൊ ആ കുട്ടി പറഞ്ഞു, അതെ, ആ തള്ളപ്പക്ഷി എന്റെ പിന്നാലെ വന്നു, എന്റെ കൈകളിൽ കൊത്തിക്കൊണ്ടിരുന്നു, എന്നിട്ടും ഞാൻ അങ്ങനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ ഇത്. പ്രവാചകൻ പറഞ്ഞു, മോനെ, ഇതിന്റെ തള്ളപ്പക്ഷി ക്ഷീണിച്ച് അവശയായി അതിന്റെ കൂട്ടിൽ വന്നിരുന്ന് നിരാശപ്പെടില്ലേ? അതെനിക്ക് സഹിക്കാനേ വയ്യ മോനെ. അതുകൊണ്ട് ഈ കുഞ്ഞിനെ കൊണ്ടുപോയി അതിന്റെ കൂട്ടിൽ വെച്ച് അതിന്റെ തള്ളപ്പക്ഷി നിരാശയോടുകൂടി വരുമ്പോ ആ കുട്ടിയെ കണ്ട് സന്തോഷിക്കണമെങ്കിൽ അതാണ് മോനെ ഈ പ്രവാചകൻ ഏറ്റവും ഇഷ്ടം. അത് പഠിപ്പിച്ച വിശ്വാചാര്യൻ, അത് പഠിപ്പിച്ച വിശ്വാചാര്യൻ ജൂതന്റെ ശവമഞ്ച വേട്ടിപ്പോയപ്പോ എഴുന്നേറ്റ് നിന്ന് കരഞ്ഞ മുഹമ്മദ് നബി. ഇനി നിങ്ങൾ ആലോചിച്ചേ, ഇവിടെ ബഹുമാനനായ നമ്മുടെ ഉദ്ഘാടകൻ പ്രസംഗിച്ചപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, മതത്തിന്റെ മാനവിക മൂല്യങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഗൗരവമായി ആലോചിച്ചിട്ടുണ്ടോ? പ്രവാചകൻ പറയുന്ന ദൈവസന്നിധിയിൽ ശിക്ഷിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ, ദൈവസന്നിധിയിൽ ശിക്ഷിക്കപ്പെടുന്ന, എന്തുകൊണ്ട്? ദൈവം ചോദിക്കുമത്രേ, എടോ ഞാൻ പട്ടിണി കിടന്നു, നീ എനിക്ക് ഭക്ഷണം നൽകിയില്ല. അപ്പൊ മനുഷ്യർ ദൈവത്തോട് ചോദിക്കുമത്രേ, ദൈവമേ നിനക്ക് പട്ടിണിയോ? അപ്പൊ ദൈവം പറയാം, അതേടോ എന്റെ അടിമ, നിന്റെ സഹോദരൻ അയൽ വീട്ടിലെ മാധവൻ, അവനവിടെ പട്ടിണി കിടന്നിരുന്നു, നീ അവിടെ ചെന്ന് അവന് ഭക്ഷണം കൊടുത്തില്ലേ? നിനക്കെന്നെ അവിടെ കാണാമായിരുന്നു, നിനക്കെന്നെ അവിടെ കാണാമായിരുന്നു. വല്ലാത്തൊരു സംഭവമാണിത്. ഇത് പഠിപ്പിച്ച മതാണ് ഇസ്ലാം. ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം, തീർന്നില്ല. വീണ്ടും ദൈവം ചോദിക്കും, എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് വെള്ളം നൽകിയില്ല. എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് വെള്ളം നൽകിയില്ല. ഹലോ, എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് വെള്ളം നൽകിയില്ല. അപ്പൊ അടിമ ചോദിക്കും, ദൈവമേ നിനക്ക് ദാഹമോ? നിനക്ക് ദാഹമോ? അപ്പൊ പറയും, ദാഹിച്ച ഇന്ന വ്യക്തി വെള്ളം ചോദിച്ചു നിന്റെ അടുത്ത് വന്നല്ലോ. തമിഴ്നാട്ടുകാരനായ വൈരൂപിയായ ഒരു സഹോദരൻ വന്നിട്ട്, അയ്യാ പസിക്കുതയ്യാ, സാപ്പാട് കൊടുക്കുകയ്യാ, അയ്യാ തണ്ണി കുടിക്കുകയ്യാ എന്ന് പറഞ്ഞപ്പോ അവനെ ആട്ടി ഓടിച്ചു നീ. ഇത് തന്നെ, ഇതാണ് നേർക്ക് നേരെയുള്ള മതം എന്ന് പറയുന്നത്. വീണ്ടും ആ ദൈവം ചോദിക്കുകയാണ്, ഞാൻ രോഗിയായി, നീ എന്നെ സന്ദർശിച്ചില്ല. ദൈവമേ നിനക്ക് രോഗമോ? അതെ, എന്റെ ഇന്നാലിന്നടിമ എന്റെ വീട്ടിൽ രോഗിയായി കിടന്നു, പക്ഷെ നീ പോയി സന്ദർശിച്ചില്ല. ഇനി പറയൂ, മതത്തിന് മാനവിക മുഖമുണ്ടോ? മതത്തിന് മനുഷ്യനുമായുള്ള മൂല്യമുണ്ടോ? യഥാർത്ഥ മതം ഇതാണ്, ഇതാ ദൈവം അവതരിപ്പിച്ചത്. ഇതിനെ വെറുക്കേണ്ടതില്ല, ഇതിനെ എതിർക്കേണ്ടതില്ല. ഇസ്ലാം എന്ന മതത്തിന്റെ അർത്ഥം പോലും സമാധാനമാണ്. അതിന്റെ പേരിലില്ല എന്തെല്ലാം ഇവിടെ, എന്തെല്ലാം ഇവിടെ. അതിലേറ്റവും പ്രധാനമാണ് ഒരു താടി നീട്ടിയ മുസ്ലിമിനെ കാണുമ്പോണ്ടാകുന്ന പ്രയാസം. സ്വാമിജിക്ക് താടിയുണ്ട്. ഈ താടി എന്ന് പറയുന്നത് ഏറ്റവും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ,
ഒരു മതസൗഹാർദ്ദ സമ്മേളനത്തിൽ അത് പറയേണ്ടവനാ ഞാൻ. കാരണം ഏറെ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ ഈ രംഗത്ത്. ട്രെയിനിലൊന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത പലപ്പോഴും പല സന്ദർഭങ്ങളിലും ട്രെയിനിൽ ഉണ്ടായിട്ടുള്ള ദുരന്തങ്ങൾ, താടി വെച്ച് ഒരു ബാഗ് എവിടെ വെച്ചൊന്ന് മൂത്രയിക്കാൻ പോയാൽ ഇത് ബോംബാണ് എന്നാണ് ആളുകൾ പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? എന്തൊരു സ്വസ്ഥതക്കേടാണ്! താടി കൊണ്ടാണോ ബോംബുണ്ടാക്കുന്നത്? എന്റെ പ്രിയപ്പെട്ടവർ, ഇതിന് ബുദ്ധിയുണ്ടോ? ഇതിന് വിവേകമുണ്ടോ? ഇതിന് ശാസ്ത്രബോധമുണ്ട്? ഇതൊരു രോമമല്ലേ? അത് തലയിലും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യ സഹജമായി ഉണ്ടാകുന്ന ഒന്നല്ലേ? ഇനി ഒരു ഹിന്ദുവിനെ കാണുമ്പോ താടിക്കാണോ ദേഷ്യം വരിക? ഒരു മുസ്ലിമിനെ കാണുമ്പോ താടിക്കാണോ ദേഷ്യം വരിക? മനസ്സിലല്ലേ ദേഷ്യവും വിരോധവും വിദ്വേഷവും സ്നേഹവും കാരുണ്യവും ആദരവും ഒക്കെ? പിന്നെ എങ്ങനെ? ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഗീതാഞ്ജലി ഉദ്ധരിച്ചു, രവീന്ദ്രനാഥ ടാഗോറിന് ഉദ്ധരിച്ചു. ആ താടി എത്രയാ? ഇത്രയാ? ഇത്രയാ? ഇത്ര? ചട്ടമ്പി സ്വാമികളുടെ താടി എത്രയാ? ഇത്രയാ? അല്ലേ? ഗുരു നിത്യ ചൈതന്യേതി, ഞാന് ഗുരുതുല്യം സ്നേഹിക്കുകയും ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യുകയും താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഗുരു നിത്യ ചൈതന്യേതിയുടെ താടി എത്ര മനോഹരമാണ്! വെളുത്ത് ഇടതുകൂർന്ന. അപ്പൊ ഈ താടി വിവേകത്തിന്റെ, പക്വതയുടെ, ജ്ഞാനത്തിന്റെ അടയാളമായിട്ടാണ് മതം കണ്ടത്. ഞാൻ നിങ്ങൾക്ക് വേദഗ്രന്ഥങ്ങളിൽ നിന്ന് എന്തിനാ ഇത് പറയുന്നത്? ഇപ്പൊ നിങ്ങൾ നോക്ക്, ഭവിഷ്യൽ പുരാണം, കൃഷ്ണദ്വൈപായന വേദവ്യാസൻ, ഈ ലേഖനത്തിൽ അതൊക്കെ ധരിക്കുന്നുണ്ട് സ്വാമിജി. കൃഷ്ണദ്വൈപായന വേദവ്യാസൻ ഭവിഷ്യൽ പുരാണത് പറയാണ്, വരാനിരിക്കുന്ന പ്രവാചകന്റെ അനുയായികളുടെ, അതായത് മുഹമ്മദ് നബിസല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളുടെ ഒരു ഗുണം, അവർ ചേലാകർമ്മം ചെയ്യുന്നവരായിരിക്കും. ലിംഗഛേദശിഖാഹീന, അവർ ചേലാകർമ്മം ചെയ്യും. രണ്ട്, മീശ വെട്ടി താടി നീട്ടുന്നവരായിരിക്കും അവർ. അപ്പൊ കൃഷ്ണദ്വൈപായന വേദവ്യാസൻ വരെ ഭവിഷ്യൽ പുരാണത്തിൽ മുസ്ലിമിന്റെ ചിഹ്നമായിട്ട് താടി എണ്ണിയത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ശാസ്ത്രാർത്ഥങ്ങൾക്ക് മുമ്പ്. താടി എന്താണ്? ഒരു മുസ്ലിമിന്റെ അടയാളമാണ്. സകല പ്രവാചകന്മാരും താടിയുള്ളവരെ. യേശുക്രിസ്തു ക്ലെയിം ചെയ്യുമല്ല, കാരണം ലേവ്യ പുസ്തകത്തിൽ പറയുന്നത് താടിയുടെ അറ്റം പോലും കട്ട് ചെയ്യും പാടുകയാണ്. അതൊരു മതത്തിന്റെ ദൈവം നിശ്ചയിച്ച പ്രകൃതിയുടെ ഭാഗമാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ചേ, ആൺസിംഹവും പെൺസിംഹവും, ആൺസിംഹത്തിന്റെ പൂട പഠിച്ച പിന്നെ ആണിനെന്ത് യോഗ്യതയുള്ളത്? ആണിന് പിന്നെ എന്ത് യോഗ്യതയുള്ളത്? ഇത് അതിന്റെ ഭാഗമാണ്, ഇത് ആർക്കെതിരുമല്ല. ശരിക്കും പറഞ്ഞ താടി നീട്ടുന്തോറും പക്വത ഉണ്ടാവുക വെച്ചാൽ, ഈ താടി വെച്ചിട്ട് എനിക്ക് സിനിമാ തിയേറ്ററിന് മുന്നിൽ ക്യൂ നിൽക്കാൻ പറ്റും, കള്ളിഷാപ്പിന് മുന്നിൽ ക്യൂ നിൽക്കാൻ പറ്റും, ദേശീയത്തിന് മുന്നിൽ ക്യൂ നിൽക്കാൻ പറ്റും. കാരണം ഇതൊരു ബഹുമാനമുണ്ട് അല്ലേ? ഒരു സ്വാമിജി താടി വെച്ച് ഒരു സ്വാമിജി കയറി വരുമ്പോ കുറെ കൂടെ റെസ്പെക്ട്, ഒരു ബഹുമാനം. അത് മതചിഹ്നമാണ്, അതായത് അത് വൈരമല്ല. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദികളൊക്കെ ക്ലീൻ ഷേവായിരുന്നു, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയും? ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദികളൊക്കെ നിങ്ങൾ പഠിച്ചോ? ഓൾ ഇന്ത്യ ലെവലിൽ മാത്രം ലോകത്തെവിടെ? അവർക്കിതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഭീകരവാദത്തിന്റെയോ തീവ്രവാദത്തിന്റെയോ ചിഹ്നമല്ല ഇത്. നിങ്ങൾക്ക് ഞാന് ആധികാരികമായി, ഇപ്പൊ നിങ്ങളുടെ താടിയുടെ അറ്റം മുറിക്കരുത്. ബൈബിളിൽ ഇന്നും അതുണ്ട്. ലേവ്യ പുസ്തകത്തിലെ 19:27 കാണാം. വായിച്ചെടുക്കേണ്ട കാര്യമാണ്. എന്തിനധികം അമോന്യ രാജാവായ ഹാനൂനിന്റെ അടുത്തേക്ക് ദേവീഡ് പ്രവാചകൻ, ദാവൂദ് പ്രവാചകൻ രണ്ട് ദൂതന്മാരെ അയച്ചു. അവര് സവിശേഷിച്ചു, ചാരന്മാരായിട്ട് രാജാവ് എന്ത് ചെയ്തു? അവരുടെ ഡ്രസ്സ് അവരുടെ ചെസ്റ്റിൽ വെച്ച് കട്ട് ചെയ്തു, അവരുടെ ഒരു ഭാഗത്തെ താടിയും പൊടിച്ചു കളഞ്ഞു. ഈ വിവരം അറിഞ്ഞ ദാവൂദ് അലൈഹിസ്സലാം ദൂതനെ പറഞ്ഞു. 2 സാമുവേലിന്റെ 10:5 പറയാൻ എന്താ പറയുന്നത്? അവിടെ അവരെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്തെന്നറിയോ? നിങ്ങളുടെ താടി പൂർണ്ണമായി വളർന്ന് അത് നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥ വന്നിട്ടല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് വരരുത്. ഇത് മതത്തിന്റെ ചിഹ്നമാണ്. ഇസ്ലാം എന്തിനാ താടി വെച്ചത്? എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച എല്ലാ സെമിറ്റിക് മതങ്ങളുടെയും അടിസ്ഥാന കാര്യമായിരുന്നു താടി. ഒരു പുരുഷന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമായിരുന്നു താടി. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഒരുപാട് ചിന്തിക്കുന്ന ഒരു നാടിന്റെ പൈതൃകം ഉൾക്കൊള്ളുന്ന ഈ മണ്ണിൽ താടിയുള്ളവരെ നമ്മൾ വെറുതെ തെറ്റിദ്ധരിക്കരുത്. അതെനിക്ക് നിങ്ങളോട് ഹൃദയം തുറന്ന് പറയാനുള്ള ഒരു കാര്യമാണ്. മതം എന്ന് പറയുന്നത്, ഇനി നിങ്ങൾ ആലോചിച്ച നമ്മുടെ ജീവിതം, ഞാൻ ഇന്ന് ആലോചിക്കും, എനിക്ക് എന്റെ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്ത് അയൽവാസി, അവന്റെ ഭാര്യയുടെ ഉമ്മ രാത്രി കിടന്നതാണ്, പകലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നു. ഈ മരണം എന്ന് പറയും നമ്മളെ ഒക്കെ വന്ന് ഭവിക്കാവുന്ന, നമുക്കൊക്കെ ഉണ്ടാവുന്ന ഒന്നാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കൊക്കെ വന്ന് ചേരാവുന്ന ഒന്നാണ് മരണം. ഈ മരണം വരുന്നതിന് മുമ്പ് അടിസ്ഥാനപരമായ ദൈവത്തിന്റെ മതം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടോ? മാനവ വിമോചനത്തിന്റെ സാക്ഷാൽ മതം. കളവ് നടത്തരുതേ, പലിശക്ക് കൊടുക്കരുതേ, വ്യഭിചരിക്കരുതേ, അളവിലും ദുഃഖത്തിലും കൃത്രിമം കാണിക്കരുതേ എന്നൊക്കെ ലോകത്തെ പഠിപ്പിച്ച, നിങ്ങൾ നോക്കുമ്പോ അഹമ്മദ് നബി ഭരിച്ച നാട് കള്ളിശാപ്പില്ലയോടെ, അന്ന് പ്രവാചകൻ ഭരിച്ച കള്ളിശാപ്പില്ലാത്തൊരു സമൂഹത്തെ ഭരിച്ചു പ്രവാചകൻ. അത് മതത്തിന്റെ പവറാണ്.
മതം പഠിപ്പിച്ച് വേശ്യാലയമില്ല പ്രവാചകൻ. ലോകത്തൊരു ഭരണാധികാരി ഞാൻ അരിച്ചു പെറുക്കി പഠിച്ചിട്ടുണ്ട്. പലിശാലയമില്ലാത്ത, വേശ്യാലയമില്ലാത്ത, ചാരാലയമില്ലാത്ത ഒരു നാടിനെ ദൈവവിശ്വാസത്തിലൂടെ വാർത്തെടു. വോൾട്ടയർ എന്ന വിഖ്യാതനായ നേതാവ് പറയുന്ന ഒരു വാക്കുണ്ട്, എന്റെ പാൽക്കാരൻ ദൈവവിശ്വാസിയായത് എനിക്ക് മെച്ച, കാരണം ഒരിക്കലും പാല് വെള്ളം ചേർക്കില്ല. മഹാഭാരത യുദ്ധം നടക്കും, അത് പറഞ്ഞുകൊണ്ട് അവസാനിക്കും. മഹാഭാരത യുദ്ധം നടക്കുമ്പോ പിന്നെ മഹാനായ ശ്രീകൃഷ്ണൻ പറയുന്ന ഒരു വാക്ക് അർജുനനോട്, അർജുനൻ പറഞ്ഞു ഞാൻ യുദ്ധം ചെയ്യില്ല, ദ്രോണാചാര്യർ, ഭീഷ്മാചാര്യർ, അശ്വത്ഥമാവ്, കവചകുണ്ടലം അനുഗ്രഹമായി ലഭിച്ച കർണൻ, ഇവരൊക്കെ ഞാൻ യുദ്ധം ചെയ്യില്ല. ആ സമയത്ത് ശ്രീകൃഷ്ണൻ പറയുന്ന ഒരു വാക്ക് ശ്രീമദ് ഭഗവത്ഗീത 18 ഉള്ളതാണ്. ഭീഷ്മപർവം മുതൽ ആരംഭിക്കുന്ന 25 മുതൽ 42 വരെ നീണ്ടുകിടക്കുന്ന മഹാഭാരതത്തിലെ പ്രസക്തമായ ഒരു ഭാഗം, അതിന്റെ 2 37 ശ്ലോകത്തിൽ പറയുന്നു, ഹദോവ പ്രാപ്സസി സ്വർഗം ജിതോവ ബോക്ഷസ്യ മഹീം തസ്മാ ബുദ്ധിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃത നിക്ഷയ. അല്ലയോ അർജുന, ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട നിനക്ക് സ്വർഗത്തിലെത്താം, സ്വർഗവും നരകവും ഉണ്ടെന്നാണ് മതം കാതലായി പറയുന്നത്. മരണത്തിന് ശേഷമാണ്, നമ്മളോട് ചോദിക്കാതെ, നമ്മളോട് പറയാതെ, നമ്മളറിയാതെ നമുക്കൊരു ജീവിതം നൽകി. നമ്മൾ ശ്രദ്ധിച്ചില്ലേ ഒരു സിദ്ധാവ്, ആ സിദ്ധാവ് നമ്മൾ വീണ്ടും ശ്രദ്ധിക്കില്ല എന്ന് പറയാൻ എന്താ തെളിവ്? എന്നെയും നിങ്ങളെയും ഒരു ബീജം പോലുമല്ലാത്ത 200 ബീജഗണങ്ങളിലെ ലക്ഷണം മൊത്തം ഒരു ബീജത്തെ അണ്ടവുമായി കൂട്ടിച്ചു, അതാണ് സൈക്കോട്ട്, അതാണ് എംബ്രിയോളജി പഠിച്ച കിട്ടുക. അങ്ങനെ നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്റ്റേജിൽ ഇരിക്കുന്ന മഹാവ്യക്തിത്വങ്ങളെ പടത്തം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, ഇവരെ വീണ്ടും മരണത്തിനേശം ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നാണ് മതം പറയുന്നത്. ഇസ്ലാം ലോകത്തിന് മുമ്പിൽ പറയുന്നത് നിങ്ങളെ ഇതുപോലെ ഉയർത്തെഴുന്നേൽപ്പിക്കും, നിങ്ങളെ ഇതുപോലെ ഒരു ജന്തുവായി മറ്റൊന്നും നിങ്ങളെ നിങ്ങളെ ഇങ്ങനെ നിങ്ങൾക്ക് ഈ വേദി ബോധ്യപ്പെടുത്തി തരും, ഈ സദസ് ബോധ്യപ്പെടുത്തി തരും, നിങ്ങളുടെ സംസാരം ബോധ്യപ്പെടുത്തി തരും, നിങ്ങളുടെ തിന്മ ചെയ്തിട്ടുണ്ടെ അത് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരും. അങ്ങനെ ഒരു ദൈവിക സദസ്സിൽ നിങ്ങൾ വരാൻ പോകും. അവിടെ രക്ഷപ്പെടണമെങ്കിൽ ദൈവത്തിന്റെ കൽപ്പനകൾ പൂർണ്ണമായി അവനെ മാത്രം ആരാധിക്കണം. കല്ലും മുള്ളും മുരടും മൂർക്കൻ ബാബും കാഞ്ഞിര കുട്ടിയും ആൽത്തറകളും അക്ബറുകളും ജാറങ്ങളും പുണ്യപുഷ്പങ്ങളും മണ്ഡപങ്ങളും ശ്രീകോവിലുകളും ആൽത്താരകളും മനുഷ്യരും ആരാധിക്കപ്പെടുന്നതിൽ നിന്ന് ഇതിനെയെല്ലാം സൃഷ്ടിച്ച സാക്ഷാൽ ദൈവത്തെ ആരാധിക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് മനുഷ്യർ വളരണം. എന്നിട്ട് അവന്റെ നിയമം ആചരിച്ച് ഭാര്യയെ അക്രമിക്കാതെ നാട്ടുകാരക്രമിക്കാതെ മനുഷ്യർക്കൊക്കെ സ്നേഹം ചെയ്ത് ഭക്ഷണം കൊടുത്ത്, ഇനി ഇതൊന്നും വിശ്വസിച്ചില്ല ഒരിക്കൽ എങ്കിൽ അവന്റെ നേരെ കുതിര കയറാൻ മതം പഠിപ്പിച്ചില്ല, അവനെ സ്വതന്ത്രമായി വിട്ടേക്കാൻ അവന്റെ ചിന്തക്കനുസരിച്ച് അവനോട് പറയാം, നിന്റെ വിശ്വാസത്തിൽ ഇന്ന് ജീർണതയുണ്ട്, നിന്റെ വിശ്വാസത്തിൽ ഇന്ന് തകരാറുണ്ട്, നീ അത് തിരുത്തണം, തിരിച്ചേ നിനക്ക് ദൈവസന്നിധിയിൽ രക്ഷപ്പെടാം, അത് പറയാനേ എനിക്ക് അവകാശമുള്ളൂ. ഉപദേശിക്കാം, നിർബന്ധിക്കരുത്, ഹേമം ചെലുത്തരുത്, വാളെടുക്കരുത്, കൊല്ലരുത്. നമ്മളൊക്കെ സഹോദരങ്ങളാണ്. ഒരൊറ്റ പോയിന്റ് പറയട്ടെ, ഒരിക്കലും തമ്മത്തിട്ടൊന്നും നമുക്കിടയിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ മതത്തിന്റെ ആചാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടെടുക്കലല്ല സൗഹാർദ്ദം. എന്റെ മതത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് എനിക്ക് മറ്റൊരു മതവിശ്വാസിയെ സ്നേഹിക്കാനും അവന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അവന് ആവശ്യമുള്ളത് എത്തിച്ചു കൊടുക്കാനും എന്റെ മക്കളും അയൽവാസികളും നല്ല നിലയിൽ, എന്റെ തൊട്ടയൽപ്പക്കത്ത് കെഎസ്എൻഡിയുടെ പത്രാധിപർ ഗോപാലൻകുട്ടി മാഷാണ് എന്റെ അയൽവാസി, അതിനപ്പുറത്ത് RSSന്റെ നേതാക്കന്മാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ട്, വലിയ എസ് സി സൽമോദാസ് അടക്കമുള്ള വലിയ നേതാക്കന്മാർ, കേരളത്തിൽ അറിയപ്പെട്ട ആളുകൾ, ഞങ്ങളൊക്കെ നല്ല സ്നേഹത്തില്. ഇന്നുവരെ ഒരു കമ്മ്യൂണൽ റയോൺ ഞങ്ങളുടെ നാട്ടിലില്ല, ഇല്ല. കാരണം മതത്തെ ശരിക്കും മതസ്രോതസ് എന്ന് മനസ്സിലാക്കിയാൽ, നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, ഒരു യഥാർത്ഥ ദൈവവിശ്വാസി ആരാധന അറിയുന്നത് തകർക്കും. രാമൻ എന്ന പദത്തിന്റെ അർത്ഥം പോലും രമിപ്പിക്കുന്നവെന്ന, അയോധ്യ എന്ന പദത്തിന്റെ അർത്ഥം യുദ്ധമില്ലാത്ത, അയോധ്യ യുദ്ധമില്ലാത്ത ഭൂമി, പിന്നെ എങ്ങനെയത് യുദ്ധഭൂമിയായി? ആ പദത്തിന്റെ അർത്ഥമറിയാത്തവർ നേതാക്കന്മാരായി, ആ പദത്തിന്റെ ആശയമറിയാത്തവർ. രാമൻ എന്ന പദത്തിന്റെ ഭാരതജന്റെ കൂടെ തമസാ നദിയുടെ തീരത്ത് പോയി കവിചമിഥുനങ്ങൾ സ്നേഹം പങ്കുവെച്ചപ്പോൾ മനുഷ്യാത പ്രതിഷ്ഠതാണ്, ഒരു പക്ഷിന്റെ രക്തം പോലും, എത്ര മനുഷ്യരുടെ രക്തമൊഴുകി ഇവിടെ. അതിന് ഞാനുങ്ങളും കാരണം. അരുതേ, തല്ലരുതേ, കൊല്ലരുതേ. ഈ കഴിഞ്ഞ ദിവസം കൂപ്പുറമ്പിച്ചെന്ന് ഒരു വലിയ ശാന്തി തേടുന്ന മനുഷ്യലോകം എന്ന വിഷയം അവതരിപ്പിച്ചു. എല്ലാ മനുഷ്യരും വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു. ഇത് നമ്മൾ ഹൃദയത്തിൽ ഉണ്ടാക്കേണ്ടത്. എനിക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടാൻ പാടില്ല, വിരോധം ഉണ്ടാൻ പാടില്ല. അറിവിൽ മനുഷ്യന്റെ ബുദ്ധികൾ വ്യത്യസ്തമാണല്ലോ. ഞാൻ ചിന്തിക്കുന്ന പോലെയാണോ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ചിന്തിക്കുന്നത്? ഇനി ഇവിടെ പ്രസംഗിക്കാൻ പോകുന്ന സ്വാമിജി ഞാൻ പറഞ്ഞതാണോ പറയാൻ പോകുന്നത്? അല്ല. എന്നാൽ അതൊക്കെ സ്നേഹത്തോടെ സ്വീകരിച്ചു, അംഗീകരിച്ചു, അതോടൊപ്പം വിയോജനങ്ങൾ സ്നേഹത്തോടുകൂടി രേഖപ്പെടുത്തിയും നല്ല മനുഷ്യരായി ജീവിക്കാൻ, പട്ടിണി കിടക്കുന്നവരെ സഹായിക്കാൻ, കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ, മതവിശ്വാസത്തിന് കോട്ടം തട്ടാത്ത രൂപത്തിൽ മനുഷ്യനെ നിലനിർത്താൻ ഇസ്ലാം